അങ്ങനെ രാവിലെ നമ്മൾ എണീറ്റു, കാലിച്ചായ കുടിക്കാൻ വേണ്ടി പോവുകയാണ്. ഇതാ കാലിച്ചായ പാത്രങ്ങളെല്ലാം എടുത്തിട്ടുണ്ട്. ചായ ഫ്ലാസ്ക് നിന്ന് നമ്മൾ ഇങ്ങനെ ഏലാക്കുകയാണ്. ചായ കുടിച്ചൊന്ന് ഉഷാറാകട്ടെ. വരുമ്പോൾ അങ്ങനെ കിച്ചണിൽ ഇറങ്ങി ചായ ഉണ്ടാക്കുകയാണ്. രാവിലത്തെ സമയമാണ് ഇപ്പോൾ. അങ്ങനെ ഇതാണ് നമ്മളെ രാവിലത്തെ കിച്ചണുകൾ. അങ്ങനെ രാവിലത്തെ കിച്ചനാണ് ഇത്. അങ്ങനെ രാവിലെ കുക്കർ വെച്ചു. ഇതെന്ന സി കുക്കറില് അട്ടാണിക്കടലൊക്കെയാണ്, ക്രീം പീസാണ്, പിന്നെ ദോശ, പിന്നെ ഇത് നമ്മളെ ഇന്നലത്തെ ഇഡ്ഡലിയുടെ ഞാൻ വിചാരിച്ചു ഇഞ്ഞി വന്നിട്ട് ഇഡ്ഡലി ചൂടാന്ന്. ഫ്രിഡ്ജിൽ വെച്ച മാവ് ഇഡ്ഡലിക്ക് നന്നാവൂല, അതുകൊണ്ടാ ദോശ വിട്ടെ. ദോശ പിന്നെ ഞങ്ങളെയും വിട്ടു പോകൂലാന്ന് നിങ്ങൾക്ക് നല്ലോണം അറിയാലോ. ദോശ ദോശ ദോശപ്പണിയുടെ ആളാണ്. അങ്ങനെ ഇതാ ചുട്ട് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഇതാ സ്റ്റാൻഡെല്ലാം ക്ലീൻ ആക്കുകയാണ്. സ്റ്റാൻഡ് ക്ലീൻ ആക്കിയാലോ, നല്ല സൂപ്പർ സ്റ്റാൻഡാണ്. അങ്ങനെ ഞാൻ ചായ, എൻ്റെ ചായ ഇളാക്കുന്ന ഗ്ലാസ് എല്ലാം ഇനി ഒരുക്കി വെച്ച് കളഞ്ഞ്. ഇതാണ് ഞാൻ ചായ ഇളാക്കുവാൻ വെച്ചതാണ്. അങ്ങനെ എന്നാലിനി ചായ കുടിക്കട്ടെ മക്കളെ. അങ്ങനെ ചായ കുടിച്ച് പകുതിയായി പോയാലാണ് വീഡിയോസ് എടുക്കാൻ ഓർമ്മ വന്നത്. ഇത്രയായ തിന്നണ്ടെല്ലാം തിന്ന് കഴിഞ്ഞ്. ഇത് ചെറിയ കാജ കുട്ടിയ, കുട്ടിക്കാജ. നല്ല സൂപ്പർ ചായയാണ്. അങ്ങനെ മരുമോൾ അടിച്ചു വാരുകയാണ്, തൂത്തു വാരുകയാണ്. ദിവസം നാല് പ്രാവശ്യം അടിച്ചു വാരും. ഭർത്താവ് അങ്ങനെ ഇന്നലെ ചെയ്ത് ബാക്കി പണി ചെയ്യുകയാണ്. വാർപ്പിൻ്റെ മുകളിലുള്ള പൂപ്പുകളെല്ലാം പരണ്ടി ചൊരണ്ടി നിലത്ത് ഇട്ടതാണ് നിങ്ങൾ കാണുന്നത്. അതും കാലിച്ചായയും കുടിച്ച് വാർപ്പിൻ്റെ മേലെ കയറിയതാണ്. അതിൻ്റെ പണി അതെടുക്കുന്നു. ഇടുക്കിലിങ്ങൾ പിന്നെ ഏണി വെച്ചിട്ട് പാഞ്ഞ് കാര്യം അതിൻ്റെ ഉള്ളിൽ കാരാൻ പറ്റുമെന്ന് അല്ല താ വെച്ചാൽ കാറുമില്ല, കുത്തനല്ലേ ഏണി വരുന്നേ. ഉമ്മ മറിഞ്ഞ അങ്ങ് പോയ അപ്പുറത്തൊക്കെ അപ്പുറം കേരടുവാ, കേരടുവാ ഇപ്പുറം. അത് ഈലോ നിങ്ങളല്ലേന്ന് ഞങ്ങള് രാവിലത്തെ ചായയാണ് കുടിക്കുന്നത്. നല്ലതാ ക്രീം പീസ് കറി, കറി നല്ല അടിപൊളി ക്രീം പീസ് കറി ഉണ്ട്, നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇത് ചെറുവാനല്ലാക്ക് ഇങ്ങനെ വിളമ്പി കൊടുക്കുകയാണ്, വെള്ളം കുടിക്കുകയാണ്. പിള്ളേ കിട്ടുന്നുണ്ടാ, ചെറിയ കുട്ടിയാണ് ഫോൺ എടുത്ത് വീഡിയോസ് എടുത്തു തരുന്നത്. ഞാൻ പത്തര മണിയാ ചായ കുടിച്ചിട്ട് കഴിയട്ടെ എന്നാ. ഓക്കെ, അങ്ങനെ കുഴിമുറിയിലുണ്ട് ഒരു കല്ല് ഞങ്ങൾക്ക്. ആ കല്ലിൽ നിന്ന് പുതിയ ഡ്രസ്സുകളെല്ലാം അലക്കുകയാണ്. ഞാൻ വക്കറ്റുമ്പളും ഇവിടെ വെച്ചിട്ടുണ്ട്, ഓർത്തിട്ടുണ്ട്. അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ തിരുമ്പുകയാണ് കല്ലും വന്ന്. പുറത്ത് കല്ലുണ്ട്, അവിടെ പോവൂല. പിന്നെ കുളിമുറി തന്നെയാണ് തിരുമ്പുക. മിഷ്യൻ്റെ അകത്ത് ഇടല്. പിന്നെ പുതിയ വെള്ള പേന്റുകൾ ഉള്ളത് കൊണ്ട്, കുഞ്ഞുങ്ങളെ വെള്ള ഡ്രസ്സെല്ലാം ഉള്ളത് കൊണ്ട് ഇങ്ങനെ തിരുമ്പുന്നതാണ്. അങ്ങനെ ഇതാണ് ഞങ്ങളെ കുറുമ്പ്. പൈപ്പ് വിടുന്നുണ്ട്. പിന്നെ ഇവിടെ വലിയ ഇതാണ്, ഈ വെയ്സം വെച്ച് വെള്ളമാക്കി വീണോറ് നല്ലോണം കുളിക്കുക. ഞങ്ങളെ ചെറിയ കൊച്ചു വീടാണെങ്കിലും എല്ലാ സൗകര്യങ്ങളും ഞങ്ങളെ വീട്ടിൽ
ഉണ്ട് മക്കളെ. ഇതാണ് ഞങ്ങളെ കൊച്ചു കുളിമുറിയിൽ എല്ലാം ഉണ്ട് മക്കളെ. ഞാൻ ഇനി ചോറ്റിൻ്റെ പണി തുടങ്ങാൻ പോവുകയാണ്. കത്തിക്കുന്ന വിറക് എടുക്കട്ടെ, തീ പിടിപ്പിക്കട്ടെ. ഇൻഷാല്ലാ മോള് പോയി നമ്മളെ രാജകുമാരി, അവളെ ഭർത്താവിൻ്റെ വീട്ടിൽ സ്ഥിര താമസത്തിന് പോയി മക്കളെ. ഇനി നമ്മൾ കാണൂല, ഇനി അവിടെ പോയാലേ കാണുള്ളൂ. നല്ല വിഷമമുണ്ട് മനസ്സിന്, എൻ്റെ ഒരേ ഒരു മോളങ്ങനെ പോയതിന്. അതിന് പകരം ഒരു മോള് എനിക്കെൻ്റെ വീട്ടിലുണ്ട്. മരുമോളല്ല, മോളായിട്ടുള്ള മോളാണ്. ഇൻഷാല്ലാ ഞങ്ങളിങ്ങനെ ജോലികളെല്ലാം ചെയ്യട്ടെ. ഓക്കെ. അങ്ങനെ തിരുമ്പിക്കഴിഞ്ഞ് ഇപ്പം അരി പൊടിപ്പിക്കാൻ വേണ്ടി ആദ്യം നുറുക്കരി ചെറിയ മണി അരി എടുക്കുകയാണ്. പിന്നെ പച്ചരി ഇടും. അങ്ങനെ കഴുകി പോർത്തി പൊടിപ്പിക്കുന്നതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഇതാ തീ പിടിപ്പിച്ച് ഇങ്ങനെ ഇനി അരി ഇടാൻ വേണ്ടി പോകുകയാണ്. നല്ല വെയിലത്ത് നിന്ന് പൊരി പോലെ ഉണങ്ങിയത് കൊണ്ട് ഇതാ നല്ലോണം കത്തുന്നുണ്ട്. തീ സൂപ്പറായി പാളുന്നുണ്ട്. വല്ലാത്തൊരടുപ്പായിപ്പോയി. അതിനെ പൊളിച്ച് മാറ്റണം. ടൈൽസ് ഒരുപാട് തുടക്കുന്നുണ്ട് മക്കളെ. തുടച്ചിട്ട് വീണ്ടും വീണ്ടും ഇങ്ങനെ കരി പിടിക്കുന്നതാണ്. നുറുക്കരി എടുത്ത് ഇനി പച്ചരി എടുക്കാൻ പോവുകയാണ്. പച്ചരിയും ഇത് പത്ത് നായ, പത്ത് നായി നുറുക്കരിയാണ് എടുത്തത്. അതിന് ഒരു മൂന്നര നായി പച്ചരിയാണ് ഇടുന്നത്. അതേ സ്ഥാനം വലിയ അരിയാണെങ്കിൽ പച്ചരി കൂടുതൽ പിടിക്കും. ഈ നുറുക്കരിക്ക് പച്ചരി കുറച്ചേ പിടിക്കുന്നുള്ളൂ. പിന്നെ ഒരു പൊടിയാത്തേൻ്റെ ഒട്ടും അരിപ്പൊടി കുഴയാത്തത് പോലെയാണ്. അങ്ങനെ ഞങ്ങൾ ഇതിൽ പച്ചരി അങ്ങ് കുറച്ച് കളഞ്ഞ്. അങ്ങനെ എല്ലാമാണ് നിങ്ങൾ കാണുന്നത്. ഇനി മറ്റുള്ള പണിയിലേക്ക് തുടരട്ടെ. അങ്ങനെ അരി കഴുകി വാർത്ത് പൊടിപ്പിക്കണ്ടിയ. ഇപ്പം ഗോതമ്പം 5 കിലോ ഗോതമ്പാണ്. ഇത് ഞങ്ങൾക്ക് കിട്ടിയതൊന്നുമല്ല, ഞങ്ങൾ പുറത്തുനിന്ന് വാങ്ങിയതാണ്. പിന്നെ ഗോതമ്പ് ഞങ്ങളുടെ കാടിൽ ഗോതമ്പോയില്ല, 5-6 ഒന്നുമില്ല. ആകെ 2 കിലോ എന്നാ 3 കിലോ അരിയുണ്ടും വള്ളക്കാരുടെയാണ് ആക്ക്. അങ്ങനെ ഗോതമ്പം പാക്കറ്റ് വാങ്ങിയിട്ട് ഇത്ര വലിയ ഗുണമുള്ളതല്ലോ. അതുകൊണ്ട് ഇതും കയ്യേരിക്കട്ടെ. അങ്ങനെ ഇതൊന്ന് പാറ്റണം ഞമ്മക്ക്. കുറച്ച് ഭാര്യ ഇരുട്ടുക്കുണ്ട്. പക്ഷേ അത് പാറ്റുന്ന കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ പാറ്റാം. പാറുന്ന കാണുന്നുണ്ടാ, സാധനങ്ങൾ കാണുന്നുണ്ട്. ഇങ്ങനെ സാധനം ഇതാ, ഇതോ ഇതെല്ലാം കുറേ അങ്ങ് പാറ്റിക്കളഞ്ഞാൽ പിന്നെ കുറച്ചാ കഴുകിയ പൊന്തിപ്പോന്നുണ്ടാവുള്ളൂ. ഇങ്ങനെ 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 പാറ്റ നല്ലോണം നനക്ക് അറിഞ്ഞൂടാ. ഉമ്മയല്ല ഇങ്ങനെ പാറ്റുന്ന കണ്ടതാ, അത് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് പാറ്റി നോക്കുന്നേ. ഇത് ഈ കുഞ്ഞു മോറ എനക്ക് ഞങ്ങളെ അടുത്തുള്ള വീടിയക്കാരൻ ഫ്രീ തന്നതാണ്. അങ്ങനെ അതിനെ ഞാൻ മഞ്ചാക്കി എടുത്ത് ഇങ്ങനെ കുറേ എന്നിട്ട് ഇങ്ങനെ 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 എല്ലാം ആക്കൂടാ. നിങ്ങളെല്ലാം കണ്ടിട്ടാ ഉണ്ടാ, അന്നേരം കണ്ടാ ഇത് മുന്നിൽ വരുന്നാണ്ടാ. കണ്ടാ ഇത് മുന്നിൽ വന്നില്ല, ഇവിടെ നല്ല ശുദ്ധമായ മുന്നിൽ വന്നില്ല. ഇതാ ഇങ്ങനെ ആക്കാം. എന്നിട്ട് ഇതിങ്ങനെ ആക്കിയിട്ട് ഇവിടുന്ന് വാരി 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 നമ്മളെ പാത്രത്തിലിടുക. എന്നിട്ട് വീണ്ടും ഇങ്ങനെ ആക്കിക്കഴിഞ്ഞാൽ ഇതാ ഇതാ നല്ലോണം വന്നാണ്ട്. അറ്റത്ത് കച്ചറ വന്നുണ്ട്. അറ്റത്ത് ഇങ്ങനെ ഇതാ വാരി ചാടുന്ന കച്ചറ വന്നാണ്ടാ. ഉറുമ്പ് കയറേണ്ട കാര്യമായി. ഇതാ നല്ല വേണ്ട, ഇവിടെ ശുദ്ധമായി വന്ന് ഇവിടെ ഇങ്ങനെ വന്ന് അങ്ങനെ ചെയ്യാം. ഇൻഷാല്ലാ ചെയ്യട്ടെ ഫുള്ളു. അങ്ങനെ കറിയാക്കി ഇപ്പം പച്ചക്കറി ചുരണ്ടുകയാണ്. ക്യാരറ്റ് ചുരണ്ട് ഉപ്പേരി വെക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണ്. ഇതൊന്നും ഞണ്ട ഇതാ വലിയ ഞണ്ട് കിട്ടിക്ക്, വലിയ ഞണ്ടാണ്. നമ്മളെ മുരിങ്ങാക്കറി ആയിട്ടുണ്ട് ഇവിടെ. അങ്ങനെ ഇതാ കേബേജ് എല്ലാം തന്നേനു. ക്യാരറ്റ് ചുരണ്ടിക്കഴിഞ്ഞു. ഇതാ ഞണ്ട് മുറിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതാ നമ്മളെ ഞണ്ടിനെ ഇങ്ങനെ പിടിച്ചിട്ട് കാലും കൈയും ഉരിഞ്ഞ് ഉരിഞ്ഞെടുക്കുകയാണ് മക്കളെ. പാവൻ ഞണ്ട് ഇങ്ങനെ എവള് ഞണ്ടിനെ ക്രൂരത ചെയ്യുകയാണ്.
ഞണ്ടിന്റെ കാലും കയ്യും ഉരിഞ്ഞെടുത്ത് കൊടലെല്ലാം രണ്ടു ഭാഗത്തായി. ഇവൾക്ക് ജയിലി ഉറപ്പാണ് എന്നാണെന്നാണ് തോന്നുന്നത്. ഇങ്ങനെ ചെയ്യാവോ മക്കളെ? ഇങ്ങനെ നമ്മൾ കേരറ്റ് ഉപ്പേരി ഇങ്ങനെ കയ്യിലിട്ടിളക്കിക്കൊണ്ട് ഇങ്ങനെ ഉപ്പേരി വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് മക്കളെ. അങ്ങനെ ഞങ്ങളെ ഇതാ ഞണ്ടിന്റെ കാല് അടുപ്പിൽ നിന്ന് അങ്ങനെ തിളച്ച് തിളച്ച് വരുന്നുണ്ട്. ഞണ്ടിന്റെ കാല് മുളകിട്ടു. പിന്നെ അതിൻ്റെ പള്ള നമ്മൾ പൊരിച്ചു. ഇതെല്ലാമാണ്. അങ്ങനെ ഉപ്പേരിയും ആയി. അങ്ങനെ കിച്ചണിലെ തിരക്കുകൾ കുറച്ച് കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കുറച്ച് കഞ്ഞിയും വെള്ളത്തിൽ ചോറിട്ടിട്ട് അതും കുടിച്ച് പിന്നെ ഇതാ ഇനി ഇത് ക്ലീനാക്കുകയെ വേണ്ടു. ഇത് ക്ലീനാക്കി കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞി. അങ്ങനെ കിച്ചൻ്റെ അകത്ത് തിരക്കെല്ലാം ഏകദേശം കഴിഞ്ഞു. ഇനി കിച്ചൻ ക്ലീനാക്കേണ്ട പണിയേ ഉള്ളൂ. അങ്ങനെ ഇളന്നിൻ ഞങ്ങളെ അയൽവാസി ഞങ്ങൾക്ക് പിന്നെ ഇളന്നിൻ തന്നീനു. അതിൻ്റെ വെള്ളം കുടിച്ചു. ഇത് നല്ലോണം ഉറച്ച് പോയി. ജ്യൂസ് അടിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞാനും എൻ്റെ വാവ മോനും ഇങ്ങനെ തിന്നുകയാണ് മക്കള്. അങ്ങനെ കോനാൾ ഇങ്ങനെ ഇതാ ഫേന് കറങ്ങുന്ന കണ്ടോ? ഫേനും ഇട്ട് ഞങ്ങൾ കാറ്റത്തിരുന്ന് ഇങ്ങനെ ഇളന്നു തിന്നുകയാണ് അല്ലേ. നോറ്റൂവിൻ്റെ മുതലാളി കുഞ്ഞനല്ലേ ഇങ്ങനെ കാണിക്കുന്നുണ്ടെന്നും ഞങ്ങൾ വീഡിയോസ് കട്ടാക്കല്ല. മക്കൾ നാളെ പിന്നാലെ ഇല്ലാണ്ട് നിൽക്കൂല. എപ്പോ മക്കളുണ്ടാവും. അപ്പം വീഡിയോസ് എല്ലാം ഒറ്റക്ക് മാത്രം എടുക്കാനിട്ട് ആവുകയില്ല. വല്ല മക്കൾ പെട്ടുമ്പോൾ അതുകൊണ്ട് വല്ല തെറ്റു കുറ്റങ്ങളും ഇതിലുണ്ടെങ്കിൽ യൂട്യൂബിൻ്റെ മുതലാളി ഞങ്ങളോട് ക്ഷമിച്ച് ഞങ്ങളെ വീഡിയോസ് എന്നും ഇടാൻ വേണ്ടി ഞങ്ങൾക്ക് സൗകര്യങ്ങൾ ഒരുക്കി തരണം. വിനീതമായി അപേക്ഷിക്കുകയാണ്. ഇളന്നി ഇത് തിന്നട്ടെ. കുറച്ച് കഞ്ഞിയും വെള്ളം പറ്റിട്ട് കുടിച്ച്. നമ്മളിങ്ങനെ പണിയോട് പണി വിചാരിക്കരുത്. പണീൻ്റെ കൂട്ടത്തിൽ തിന്നുകയും ചെയ്യണം. ചില ആൾക്കാർ രാവിലെ കിച്ചൻ്റെ അകത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ ഉള്ള പുളിയുമില്ല വെക്കാരും ഇല്ല. പണിയെ തിന്നുകയും ഇല്ല. ഈ മരുമക്കളെല്ലാം ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് മെലിയുന്നത് അതുകൊണ്ടാണ്. തിന്ന ഇല്ലാത്ത കൊണ്ടല്ല. അവരിങ്ങനെ പണി കഴിയട്ടെ പണി കഴിയട്ടെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിന്ന് നിന്ന് നാല് പണിക്കല്ല ചോറ് തിന്ന. ഒരുപാട് നമ്മൾ കേട്ടതാ കണ്ടതാ. എൻ്റെ മരുമകളോട് ഞാൻ പഠിപ്പിച്ചെങ്കിൽ ഇവളെ ജോലി തിരക്കില് ഇന്ന് രാവിലെ തന്നെ ഇവിടെ പത്തിൽ വിടുന്നതിൻ്റെ ഇടയിൽ കട്ടൻ ചായ കുടിക്കും. ഞാൻ പറഞ്ഞ് കട്ടൻ ചായ രാവിലെ കുടിച്ചിട്ടില്ല. ഇല്ല ഞാൻ പറഞ്ഞ രാവിലെ ആ പല്ല് തെച്ച് കാല് ചായ കുടിച്ചതിന് ശേഷമാണ് ഇനി കിച്ചൻ്റെ അകത്ത് നിന്ന് പണിയെടുക്കാം എന്ന് ഞാൻ പറഞ്ഞോട്ട്. അങ്ങനെ ഞാൻ പറഞ്ഞ് പറഞ്ഞ് ഓളെല്ലാം പഠിച്ച് ഞങ്ങൾ പണീൻ്റെ ഇടയിൽ ഞങ്ങളെ വയറ് നോക്കും. ഇതെല്ലാമാണ് ഇൻഷാല്ലാ. ഇളന്നും വേണ ഇളന്നീൻ ഇളന്നീൻ ഉറുപ്പേക്ക് രണ്ട് ഉറുപ്പേക്ക് രണ്ട് ഇളന്നീൻ വേണോ ഇളന്നീ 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 ഉറുപ്പേക്ക് രണ്ട് ഉറുപ്പേക്ക് രണ്ട്. ഇതാ ഇളന്നീ ഇളന്നീ പറവോന് ഇളന്നീ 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 പറ ഇളന്നീൻ ഇളന്നീൻ ഇളന്നീ ഇതാ ഉറുപ്പേക്ക് രണ്ട് മഞ്ഞ പ്ലേറ്റിൽ. അല്ലാതെ വീഡിയോസിൽ നോക്കിയിട്ട് അങ്ങ് മറിഞ്ഞു പോയി മക്കളെ. എന്താ ചെയ്യാം? ഇതാ മക്കളെ ഇതാ മറിഞ്ഞു പോകുന്നുണ്ട് പ്ലേറ്റിൽ നിന്ന്. ഇതാ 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 ഇളന്നീൻ ഇളന്നീൻ ഇളന്നീൻ